എല്ലാവർക്കും ന്യൂസ് ഫസ്റ്റ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അതിജീവിതയെ കൂടെയുള്ള ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് പ്രമുഖ നിർമ്മാതാവ്. നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് വലിയ അറിവില്ലാത്ത അതിജീവിതയെ വെച്ച് ചിലർ മുതലെടുപ്പ് നടത്തുകയാണെന്നും അദ്ദേഹം വാദിക്കുന്നു. കോടതിയെക്കുറിച്ച് ഒരു ചുക്കുമറിയാത്ത ആളുകൾ വന്നിരുന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്നത്. ഒരു കോടതിയിലെ ജഡ്ജിയെ മാറ്റണമെന്നാണ് ആവശ്യം. ഇതെന്താണ്, KSRTC ബസ്സിലെ ഡ്രൈവറാണോ? എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ വിവോ ഫോൺ എവിടെയെന്ന്. അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. വിവോ ഫോൺ എവിടെ? ഇക്കാര്യം അന്വേഷിക്കണമെന്ന് കോടതി പറഞ്ഞല്ലോ. എന്നിട്ട് എന്താണ് അന്വേഷിക്കാത്തത്? അന്വേഷിച്ചാൽ കള്ളൻ കപ്പലിലാണെന്ന അവസ്ഥ വരും, അതുകൊണ്ടാണ് അന്വേഷിക്കാത്തത്. മെമ്മറി കാർഡ് ഈ വിവോ ഫോണിലേക്ക് ദൃശ്യങ്ങൾ മാറ്റി ദിലീപിന്റെ കയ്യിൽ വെച്ചു കൊടുക്കാനുള്ള ആസൂത്രിത ശ്രമം നടന്നിരുന്നോ എന്ന് സംശയിക്കുന്നവരും ഇല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതിജീവിതയ്ക്ക് നിയമപരമായ കാര്യം അറിയില്ല, അവരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പലരും പലതും നേടി. ഹൈക്കോടതിയുടെ പടി പോലും കാണാത്തവർ ഹൈക്കോടതിയിൽ പോയി. ഒരു പെറ്റീഷൻ പോലും എഴുതാനറിയാത്തവർ അതിജീവിതയുടെ പേരിൽ ഹൈക്കോടതിയിൽ പോയി ആളായി. ആരുടെയും പേര് പറയാൻ ഞാൻ തയ്യാറാവുന്നില്ല. വിചാരണ കോടതി ദിലീപിന്റെ പോക്കറ്റിലാണെന്നാണ് ചിലരുടെ പ്രധാന വാദം. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വന്ന സിയാദ് റഹ്മാന്റെ വിധി എന്താണ്? നിങ്ങൾ പറയുന്നതിനനുസരിച്ചാണ് കോടതികൾ പ്രവർത്തിക്കുന്നത്? അവർ അതിൻ്റെതായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ചാനൽ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വിധി പറയുന്നതായിരിക്കുന്നല്ല കോടതികളെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ കൂടുതൽ ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.